ഇന്ന് നമ്മൾ കാണുന്നത് ഒരു 30 ഇയേഴ്സ് പഴക്കമുള്ള ഒരു വീടിൻ്റെ റീസ്റ്റോറേഷനാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് ഈ വീടിൻ്റെ മുമ്പത്തെ അവസ്ഥ, റീസ്റ്റോറേഷന് മുമ്പുള്ള അവസ്ഥ. അതിനെ നമ്മൾ ഈ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്തെടുത്തേക്കാണ്. എക്സ്റ്റീരിയറിൽ നമ്മളൊരു മേജർ റിനോവേഷൻ എന്ന് പറയാൻ പാകത്തിനൊന്നും ചെയ്തിട്ടില്ല. ചെറിയൊരു മേക്ക് ഓവർ നടത്തി ഒന്ന് ബ്യൂട്ടിഫൈ ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. മെയിൻലി ഇവിടെ അകത്തെ സൗകര്യങ്ങൾ കൂട്ടുക എന്നുള്ളതായിരുന്നു ക്ലയൻറ്റിൻ്റെ മെയിൻ റിക്വയർമെൻറ്റ്. അപ്പോൾ പുറത്ത് ഒന്ന് പ്രസൻറ്റബിൾ ആക്കി ഇടുക എന്നുള്ളൊരു പർപ്പസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ശരിക്കും ആ വിൻഡോ ഉൾപ്പെടെയുള്ളത് അവിടെ ഉണ്ടായിരുന്നു തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു പോർഷൻ മാത്രമേ നമ്മൾ ഒരു എക്സ്റ്റൻഷൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈ കാണുന്ന പഴയ സ്ലോപ്പ് സൺഷെയ്ഡ്സ് ആയിരുന്നു, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്ലാറ്റൊക്കെ ആക്കി. ഇതൊക്കെ പഴയ സ്ട്രക്ചർ തന്നെയാണ്, പലർക്കും കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. പഴയ സ്ട്രക്ചർ തന്നെയാണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള നമുക്ക് ബ്രേക്കിംഗ് നമുക്ക് ഒഴിവാക്കാന്നുള്ള ലെവലിൽ നമ്മൾ അതങ്ങനെ തന്നെ റീറ്റെയിൻ ചെയ്തു. ഇപ്പോൾ ഈ ഒരു വർക്ക് ഏരിയ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണ് വേറെ. അപ്പോൾ അതിനൊരു ഷോ വാളും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്ത്, അതിൻ്റെ ബാക്കിലായിരുന്നു വാട്ടർ ടാങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ഷോ വാളൊക്കെ കൊടുത്തിട്ട് അത് നമ്മൾ കവർ ചെയ്തെടുത്തു. ഈ ഭാഗത്ത് നമുക്ക് കാണുന്നത് ഒരു ഔട്ട് ഹൗസാണ്. അപ്പോൾ അവർ ഈ വർക്ക് നടക്കുന്ന സമയത്ത് ഇവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് ആദ്യം കൺസ്ട്രക്ഷൻ കഴിച്ചു. അപ്പോൾ അതിനകത്തൊരു കിച്ചനും ഒരു ബെഡ്റൂമും ഉണ്ട്. അപ്പോൾ ആദ്യം അത് തീർത്തിട്ട് അവരവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു. എന്നിട്ട് നമ്മളിതിൻ്റെ കൺസ്ട്രക്ഷൻ തീർത്തു. ഇത് രണ്ടും തമ്മിൽ മുട്ടിയിട്ടില്ല. വാസ്തുപ്രകാരം അവർ മുട്ടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുകൊണ്ട് രണ്ടും തമ്മിൽ മുട്ടിച്ചിട്ടില്ല. പക്ഷേ കാണുമ്പോൾ നമുക്ക് ഒരേ സ്ട്രക്ചർ പോലെ തോന്നുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ കണക്ഷന് വേണ്ടിയിട്ട് അവിടെ ഒരു GA ട്യൂബ് വെച്ചിട്ടുള്ള പെർഗോള വിത്ത് ഗ്ലാസ് ഒക്കെ ചെയ്തു. ഫ്ലോറിൽ നമ്മൾ 4x2 സൈസിലുള്ള ബാംഗ്ലൂർ സ്റ്റോണാണ് ലേ ചെയ്തേക്കുന്നത് മുറ്റത്ത്. അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ചെയ്തത്. നോർമലി നമ്മൾ ഒരു സ്ഥലത്തും പ്ലാസ്റ്റിക് പ്ലാന്റ്സോ ആർട്ടിഫിഷ്യൽ ഗ്രാസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാറുമില്ല. പക്ഷേ ഇത്രയും ഏരിയ ഉള്ളതുകൊണ്ടും ക്ലയൻറ്റിൻ്റെ ഫാദറും മദറുമാണ് ഇവിടെ താമസമുള്ളത്, ഒരു പ്രായമായിട്ടുള്ളവരായതുകൊണ്ടും ഇവിടെ മരങ്ങളതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടിൻ്റെ പേരിൽ ക്ലയൻറ്റ് ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം നമ്മളതങ്ങനെ ചെയ്തേക്കുന്നതാണ്. ലാൻഡ്സ്കേപ്പൊക്കെ ഇവർക്ക് ചെടികളതൊക്കെ ഭയങ്കര താല്പര്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മിനിമൽ മെയിൻ്റനൻസ് വേണ്ടതായിട്ടുള്ള ലാൻഡ്സ്കേപ്പാണ് ചെയ്തേക്കുന്നത്. ഈ പ്ലാന്റ്സ് മിക്കത് ഞാനിവിടെ വരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന പ്ലാന്റ്സ് എല്ലാം എടുത്ത് ഞാൻ കവറിലാക്കി വേറെ നട്ട് വെപ്പിച്ച് അതിനുശേഷം നമ്മുടെ ഈ ഇവിടെ യൂസ് ചെയ്തേക്കുന്ന ഒരു 80% പ്ലാന്റ്സും ഇവിടെ തന്നെ ഉണ്ടായിരുന്ന പ്ലാന്റ്സും നമ്മൾ രണ്ടാമതൊന്നും ആക്കി എടുത്തിട്ട് റീപ്ലാന്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തെ വിശേഷം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ ഇൻസൈഡ്. ഇതിൻ്റെ റെനോവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആക്ച്വലി 2300 സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്ന വീടിനെ 2750 സ്ക്വയർ ഫീറ്റിലേക്ക് ഏരിയ വൈസ് അപ്ഗ്രേഡ് ചെയ്തു. അകത്ത് നമ്മൾ മേജർലി ചെയ്തത് ഗ്രൗണ്ട് ഫ്ലോറിൽ ഈ ഒരു ഏരിയ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ ആക്ച്വലി ഒരു കട്ടിങ് പോലെയായിരുന്നു. നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ട് ഒരു ഫുൾ ഒരു ഏരിയയൊക്കെ എടുത്തു. അതിൻ്റെ ആ ഒരു എക്സ്റ്റൻഷൻ അപ്പോൾ എലിവേഷനിലും എക്സ്റ്റൻഷൻ വന്നു. അതാണ് നമ്മൾ ഈ ഏരിയയിൽ ചെയ്തിട്ടുള്ള ആകെ ഒരു എക്സ്റ്റൻഷൻ. ബാക്കിയുള്ളതെല്ലാം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ചെറിയൊരു ഇത് റൂമായിരുന്നു, ഒരു ബെഡ്റൂമായിരുന്നു, ഇതൊരു ടോയ്ലറ്റായിരുന്നു, ഇവിടെ അതിൻ്റെ ഡ്രസ്സിങ് റൂമായിരുന്നു. അതൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ ഒരു വലിയ ഡ്രോയിങ് റൂമാക്കി. ഇവിടെ ഒരു ഡോറൊക്കെ ആയിരുന്നു, അത് മാറ്റിയിട്ട് നമ്മളൊരു വലിയൊരു ഓപ്പണിംഗ് ആക്കി ഇതിനകത്തേക്ക്. അപ്പോൾ ഇത്രയും വലിയൊരു സ്പേസ് കിട്ടി. പിന്നെ കോമൺ ഏരിയ ഉണ്ട്. കോമൺ ഏരിയ അവിടെ തന്നെയായിരുന്നു, ഡൈനിങ്ങും ലിവിങ്ങും എല്ലാം അവിടെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്കൊരു ഡൈനിങ്ങിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ റൂം ഉണ്ടായിരുന്നത് നമ്മൾ ഡൈനിങ് ആക്കി. പിന്നെ ഈ ഡ്രോയിങ് റൂം ഇപ്പുറത്തേക്ക് ആക്കി. അപ്പോൾ ആ ഒരു സ്പേസ് നമുക്ക് വേക്കൻ്റായിട്ട് കിട്ടി. ഭയങ്കര ലൈറ്റിൻ്റെ ഇൻസഫിഷ്യൻറ്റ് ലൈറ്റായിരുന്നു ഈ ഒരു ഏരിയയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ വീടിൻ്റെ അകത്തുള്ള ഒരുമാതിരിപ്പെട്ട റിനോവേഷൻ നടത്തുന്ന വീടുകളുടെ മിക്കതിൻ്റെ ഒരു പ്രശ്നം അതായിരിക്കും. പകലിൽ ലൈറ്റ് ഇടാതെ തൊട്ടപ്പുറത്തേക്കുന്ന ആളെ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും മിക്ക വീടുകളുടെ. അപ്പോൾ ഇത് വന്നപ്പോഴും നമുക്കത് തന്നെയായിരുന്നു പ്രശ്നം. പിന്നെ ഈ സ്പേസിൻ്റെ അവൈലബിലിറ്റിയുടെ പ്രശ്നം. അപ്പോൾ അത് രണ്ടും മാറ്റുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ചലഞ്ച്. അത്ര വലിയ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവം ഒന്നും ആയിരുന്നില്ല അത്. കാരണം നമുക്കിവിടെ ചുറ്റും സ്പേസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എവിടേക്ക് വേണമെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യാം. ക്ലയൻറ്റിന് വാസ്തുപ്രകാരം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. ആ മെഷർമെൻറ്റ്സ് എല്ലാം വെച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ സ്ഥലം നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കങ്ങനെ വാസ്തുവിൻ്റെ കാര്യത്തിലും വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. എത്ര വേണമെങ്കിലും കൂട്ടാനും കുറയ്ക്കാനൊന്നും നമുക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ നെക്സ്റ്റ് ഒരു പോർഷൻ കാണാം.
വീടിൻ്റെ കിച്ചൺ. പഴയ കിച്ചൺ റിനോവേറ്റ് ചെയ്യേണ്ടെന്നുള്ളതായിരുന്നു ഇനീഷ്യലി ഉള്ള പ്ലാൻ. ജസ്റ്റ് ആ കോമൺ ഏരിയയും ബെഡ്റൂം മാത്രം ചെയ്താൽ മതി എന്നായിരുന്നു. പിന്നീട് എല്ലാ ഭാഗം ചെയ്ത് ഭംഗിയായി വന്നപ്പോൾ എന്നാൽ കിച്ചനും കൂടി ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ ലാസ്റ്റാണ് പിന്നെ കിച്ചൺ ചെയ്തത്. ഈ കാണുന്നത് പഴയൊരു ചിമ്മിണിയായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക്, പഴയ വാട്ടർ ടാങ്കൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ട്രക്ചറൽ ഭാഗമായിട്ട് തന്നെ വന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ ഇത് ബ്രേക്ക് ചെയ്തില്ല. ചിമ്മിണി നമ്മൾ ക്ലോസ് ചെയ്തു. മുകളിൽ നിന്ന് വാട്ടർ ടാങ്ക് മാറ്റിയിട്ട് നമ്മൾ പുതിയ സിൻറ്റെക്സിൻ്റെ വാട്ടർ ടാങ്ക് വെച്ചു. എന്നിട്ട് ഇവിടെ ഇതിപ്പോൾ പഴയൊരു സ്ലാബും ഇതൊക്കെ നിന്നിട്ടുള്ള സ്ഥിരം അടുക്കളകളുടെ പഴയ അടുക്കള എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് നമ്മളൊരു മോഡേൺ കിച്ചൺ ലുക്കിലേക്ക് ആക്കിയെടുത്തു. വോള് കംപ്ലീറ്റ് നമ്മൾ പല ഈ സ്ലാബും ഇതൊക്കെ ബെർത്തൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പല അൺഡുലേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് പോകാനായിട്ട് നമ്മൾ ടോട്ടലി വോള് കംപ്ലീറ്റ് ക്ലാഡ് ചെയ്തു. ഒരു ബ്രിക്ക് പാറ്റേണിലുള്ള ഗ്ലോസി ടൈലാണ്. ക്ലൈൻറ്റിന് കൂടുതൽ ഗ്ലോസി ഫിനിഷസിനോടാണ് താല്പര്യം. അപ്പോൾ അതുകൊണ്ട് ഗ്ലോസി ഫീലുള്ള ടൈലാണ് വോളിൽ ചെയ്തേക്കുന്നത്. ഇവിടെ പഴയ സ്ലാബൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിപ്പോൾ പഴയ ചെറിയൊരു ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള വിൻഡോ ആയിരുന്നു. പണ്ടത്തെ വീടുകൾക്കൊക്കെ ഇങ്ങനെ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള വിൻഡോ, അധികം ലൈറ്റ് കയറാത്തൊരു ഇതൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആ വിൻഡോ നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് ഇത് റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പുറത്തുണ്ടായിരുന്ന വേറൊരു വിൻഡോ എടുത്ത് നമ്മൾ എടുത്തു വെച്ചു. ഒരു ബെഡ്റൂമിൻ്റെ വിൻഡോ എടുത്തിട്ട് നമ്മൾ കിച്ചണിലേക്ക് യൂസ് ചെയ്തു. അത് ഈസ്റ്റ് സൈഡാണത്, അത് വെസ്റ്റ് സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എപ്പോഴും നല്ല ലൈറ്റ് ഉണ്ട്. ഇപ്പോൾ ശരിക്കും മഴക്കാരൊക്കെ പുറത്തുള്ളതുകൊണ്ടാണ് ലൈറ്റ് കുറച്ച് കുറവുണ്ട്. ബാക്കി അല്ലെങ്കിൽ നോർമൽ ടൈമിൽ നമുക്ക് ലൈറ്റ് നല്ലോണം ഉണ്ട്. ഇവിടെ വിൻഡോ ഉണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ചെറിയ വിൻഡോ എടുത്ത് നമ്മളിവിടെ ചിമ്മിണിയുടെ ഇതിനകത്ത് വെച്ചു. ഇവിടെ ഫുഡ് ഹോബോർഡ് കൊടുത്തു, സിങ്ക്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു വർക്ക് ഏരിയയും കൂടി ഉണ്ട്. പിന്നെ ഇവിടെ ഫ്രിഡ്ജും മൈക്രോവേവ് ഒക്കെ ഉള്ള യൂണിറ്റ്. പിന്നെ ഇവർ രണ്ടുപേരും പ്രായമായിട്ടുള്ളവരായതുകൊണ്ട് അവർക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ അപ്പുറത്താണ് ഡൈനിങ്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അവർക്ക് ഇവിടെ ഇരുന്നിട്ട് കട്ടയിലും കുക്ക് ചെയ്യലും അപ്പുറത്ത് വാഷ് ചെയ്യലും ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കലൊക്കെ ചെയ്യാം. അപ്പോൾ ആ രീതിയിലാണ് ഇതൊന്ന് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്, പുറത്തൊരു ഔട്ട് ഹൗസും ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ. ഇത് ആക്ച്വലി ഒരു ബെഡ്റൂമായിരുന്നു. ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ ഈ വീട്. ഇത്രേ ആണ് ഈ വീടുണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം ഇങ്ങനെയായിരുന്നു ആ വീടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്കുമാണ് എക്സ്റ്റെൻഡ് ചെയ്തേക്കുന്നത്. ഇതൊരു ചെറിയ ബെഡ്റൂമായിരുന്നു. അപ്പോൾ ഇതിനും കൂടി അങ്ങോട്ടേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് നമ്മളിതൊരു ഡൈനിങ് ഏരിയ ആക്കി. അപ്പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിൽ ഇവർ NRIs ആണ്. അപ്പോൾ ലീവിനൊക്കെ വരുന്ന സമയത്ത് ചെറിയ എന്തെങ്കിലും ഗെറ്റ് ടുഗദറൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്, അപ്പോൾ ഫ്രണ്ടിൽ നടത്താൻ പറ്റില്ല. അപ്പോൾ അതിനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ബാക്കിലൊരു യാർഡ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പേസ് ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ലിമിറ്റേഷൻ ഇല്ലാത്തതുകൊണ്ട് എല്ലാം സഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്പേസ് കിട്ടിയതുകൊണ്ട് അതനുസരിച്ച് അത് ചെയ്യാൻ പറ്റി. പിന്നെ ഇത് ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു പാസേജാണ്. ടോട്ടൽ ഒരു പ്രൈവസിയുള്ള രീതിയിൽ. ഇതൊരു കോമൺ വാഷ്റൂമാണ്. ആ സൈഡിലൊരു ബെഡ്റൂമുണ്ട്, അതും ടോട്ടലി ഒരു പ്രൈവസിയാണ്. ഈ 2 ബെഡ്റൂം ഉണ്ടെന്ന് പോലും നമുക്ക് ഈ വീട്ടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് തോന്നില്ല. ഫുള്ളി പ്രൈവസിയുള്ള രീതിയിൽ 2 ബെഡ്റൂംസാണ്. അത് ഫുള്ളി ന്യൂ കൺസ്ട്രക്ഷനാണ്. ഈ ഒരു വോള് മുതൽ അങ്ങോട്ടേക്ക് ഫുൾ ന്യൂ കൺസ്ട്രക്ഷനാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ന്യൂ കൺസ്ട്രക്ഷനാണ്. ഇത് രണ്ടും മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ വീട്ടിൽ ആഡ് ഓൺ ചെയ്തെടുത്തിട്ടുള്ളൂ. പിന്നെ അപ്പുറത്ത് നമ്മളൊരു ഔട്ട് ഹൗസ് എടുത്തിട്ടുണ്ട്. അതുപോലെ കിച്ചൻ്റെ റിനോവേഷൻ നടത്തിയിട്ടുണ്ട്. വർക്ക് ഏരിയ ചെറുതായിട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അത്രയാണ് ശരിക്കും ഒരു എക്സ്റ്റൻഷൻ നടന്നിട്ടുള്ളൂ. അത്രയും എക്സ്റ്റൻഷൻ വെച്ചിട്ട് ബാക്കി ലൈറ്റിൻ്റെ നമ്മുടെ ഫെസിലിറ്റീസ് കൂട്ടുക എന്നുള്ളതുമായിരുന്നു 2 ചലഞ്ചസ് ഉണ്ടായിരുന്നു. ചലഞ്ചസ് എന്ന് പറയാൻ പറ്റില്ല, 2 റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ആ റിക്വയർമെൻറ്റ്സ് മാക്സിമം ഫിറ്റ് ഇൻ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഇതൊരു പാഷ്യോ ഏരിയയാണ്. പാഷ്യോ എന്നാണ് ആ യാർഡ് സ്പേസിലേക്ക് നമ്മൾ ഇറങ്ങുന്നത്. പിന്നെ സ്റ്റെയർ കേസ് കയറി മുകളിൽ ചെല്ലുമ്പോൾ 2 ബെഡ്റൂംസ് ഉണ്ട്. ആ ബെഡ്റൂംസ് നമ്മൾ കോട്ടും ഇതൊക്കെ ഒന്ന് മിനിമലായിട്ടുള്ള ലെവലിലുള്ള ഒരു മോഡേണൈസ്ഡ് ലുക്കിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു റീവർക്ക് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഫസ്റ്റ് ഫ്ലോറിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. കാരണം അങ്ങനെ ഇവർ അധികം ഇതിവിടെ താമസിക്കുന്നതല്ല. ഫാദറും മദറും മാത്രമേ ഉള്ളൂ, ഒരു പുറത്താണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പ്രാക്ടിക്കൽ വൈസ് നോക്കിയിട്ടുള്ള രീതിയിലാണ് റെനോവേഷൻ ചെയ്തേക്കുന്നത്. ഉള്ള ഏരിയ ചെയ്തത് ഭംഗിയായിട്ട് ചെയ്യാമെന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്. നമുക്കിനി ഈ വീടിൻ്റെ ടോട്ടലി ഒന്ന് കാണാം.